പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്റെ പേര് ഷാരോൺ. ഞാൻ ഇന്ന് നിങ്ങൾക്കായി ഇവിടെ പഠിപ്പിക്കാൻ പോകുന്നത് സ്നേഹ സ്പർശം എന്ന പാഠത്തിലെ ഊഞ്ഞാൽപ്പാട്ട് എന്ന കവിതയാണ്. നിങ്ങൾക്ക് എല്ലാവരുടെയും കയ്യിൽ പുസ്തകമില്ലേ? എല്ലാവരും പുസ്തകം എടുക്കും. നമുക്ക് കവിതയുടെ കുറച്ച് ഭാഗം ഒരു വട്ടം വായിക്കാം. നിങ്ങളും എന്റെ കൂടെ വായിക്കാൻ ശ്രമിക്കണേ. കുഞ്ഞുമോന്റെ തളിരിളം ചുണ്ട് കൊഞ്ഞുകൂമ്പി കുസൃതിയിലിഴിഞ്ഞും ചിറ്റൊളി പല്ലമർത്തിയൻ തോള് കൊച്ചുകൂമിൻ പടങ്ങൾ വരഞ്ഞും പിച്ചവച്ചു പിരണ്ടോടി വീണിട്ട് അച്ഛനെ നോക്കി കണ്ണീർ പൊഴിഞ്ഞും നിൽക്കുമോ മന കണ്ണാമി നിൽക്കൂ അച്ഛനെ തട്ടെ നിഞ്ഞരീകത്തിൽ നിൽക്കുമോ മന ചന്തമേ നിൽക്കൂ അച്ഛനീയുടുപ്പൊന്നു മാറ്റട്ടെ ഉഷ്ണമാണെന്റെ മക്കളെ ദേഹത്ത് ഉപ്പുനാറും തുടച്ചിട്ടെടുക്കാം ഗീതമോളോടി എത്തിക്കഴുത്തിൽ താമര തണ്ടെറിഞ്ഞു ഗുണിച്ചു നെറ്റിയിൽ നീർ നിൽക്കൂ മഴുത്തി വിറ്റുകൾ കുഞ്ഞിച്ചുണ്ടാൽ തുടക്കൂ. കവി എന്തിനെ കുറിച്ചാണ് ഈ കവിതയിൽ പ്രതിപാദിപ്പിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ജോലി കഴിഞ്ഞെത്തിയ അച്ഛനെയും അച്ഛനുമായി സ്നേഹ സംഭാഷണം നടത്തുന്ന മക്കളെയുമാണ് കവി ഇതിൽ പ്രതിപാദിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ കവിത ആരാണ് എഴുതിയതെന്ന് മനസ്സിലായോ? കടമ്പനട്ട് രാമകൃഷ്ണനാണ് ഈ കവിത എഴുതിയത്. ഞാൻ ഈ കവിതയിലെ ഒരു ലൈൻ വായിക്കാം. നിങ്ങൾ ആ ഒരു ലൈൻ എന്തിനെയാണ് വർണ്ണിക്കുന്നതെന്ന് പറയണേ. ചിറ്റൊളി പല്ലമർത്തിയൻ തോളിൽ കൊച്ചുകൂമിൻ പടങ്ങൾ വരഞ്ഞും. എന്താണ് കവി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? അച്ഛന്റെ അടുത്തേക്ക് ഓടി വന്ന മോൾ അച്ഛന്റെ കയ്യിൽ കടിച്ചു. ആ കടിച്ച പാട് ഒരു കൊച്ചുപൂവിൻ പടമായാണ് അച്ഛന് തോന്നിയത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ കവിത ഇഷ്ടപ്പെട്ടില്ലേ? നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.